മോഹൻലാലിന്റെ ആരാധകർ ഏറെ കാത്തിരുന്ന ചിത്രമാണ് മിസ്റ്റർ ഫ്രോഡ്. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും ഉണ്ടായിരുന്നു. അത് സിനിമ റിലീസിങ്ങിനെ വരെ സ്തംഭനാവസ്ഥയിൽ കൊണ്ടെത്തിക്കുമെന്നൊക്കെയുള്ള വാഗ്വാദങ്ങളും പ്രതികരണങ്ങളും മിസ്റ്റർ ഫ്രോഡിൽ പ്രേക്ഷകർക്കുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. കാരണം കാര്യമായ എന്തെങ്കിലും അകത്തുണ്ടാകുമ്പോഴാണല്ലോ എതിരാളികൾക്ക് പലരെയും വിലക്കാനുള്ള മനോഭാവമുണ്ടാവുക. ഏതായാലും കടമ്പകൾ കടന്ന് മിസ്റ്റർ ഫ്രോഡ് വന്നിറങ്ങി. മോഹൻലാലിന്റെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ളതിൽ വെച്ച് മികച്ച കയറ്റം. തമിഴ് ചിത്രം മങ്കാത്തയിലെ അജിത്തിന്റെ ലുക്ക് ഇടയ്ക്കൊക്കെ വന്നപ്പോഴും മോഹൻലാൽ എന്ന മഹാനടന്റെ വ്യക്തിപ്രഭാവം ചിത്രത്തിലുടനീളം നിറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ ഗാനരംഗത്തിൽ മറ്റൊരു ഗെറ്റപ്പിൽ വന്നിറങ്ങിയപ്പോൾ കയ്യടിയോടെ വിസിലടിയോടെ നായകനെ പ്രേക്ഷകർ വരവേറ്റു. ബി ഉണ്ണികൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ ഛായാഗ്രഹണം സതീഷ് കുറുപ്പും ഗാനവിഭാഗം ഗോപി സുന്ദറും നിർവഹിച്ചു. IV അനൂപ് നിർമ്മിച്ച ചിത്രത്തിൽ നിരവധി മലയാളി താരങ്ങളും അതിനേക്കാളുപരി ഇറക്കുമതി താരങ്ങളും ഉണ്ടായിരുന്നു. ഗ്യാങ്സ്റ്ററായ നായകൻ തന്റെ 2 ശിങ്കിടികളുമായി ചേർന്ന് ഒരു ഓപ്പറേഷൻ ഇറങ്ങുന്നതാണ് പ്രധാന കഥ. കക്കാൻ വരുന്നവന് പ്രത്യേകിച്ച് ഊരും പേരും ഒന്നും തന്നെ ആവശ്യമില്ലാത്തതിനാൽ സംവിധായകൻ അതൊന്നും നൽകിയിട്ടുമില്ല. എന്നാൽ വിശേഷണങ്ങൾ ധാരാളം ഉണ്ട് താനും. അത് പഴയ മോഹൻലാൽ ചിത്രങ്ങളിലൂടെ നിരവധി തവണ കേട്ടു പഴകിയതു മാത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറ തുറക്കലും പരസ്പരമുള്ള പഴിചാരലും പത്രത്താളുകളിൽ നിറഞ്ഞപ്പോൾ സംവിധായകന് തോന്നിയ ഭാവനാ സൃഷ്ടിയാണ് മിസ്റ്റർ ഫ്രോഡ്. ചിത്രം മോശമാണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഒരാവശ്യവുമില്ലാത്ത നിരവധി കഥാപാത്രങ്ങൾ ചിത്രത്തിലുണ്ട്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ചട്ടയും മുണ്ടുമെടുത്ത് നായക കഥാപാത്രത്തിന്റെ പിറകിലായി നിൽപ്പുണ്ട് എപ്പോഴും. കൊട്ടാരത്തിലെ രത്നങ്ങൾ കവർ ചെയ്താൽ കിട്ടുന്ന തുക തെലുങ്ക് വില്ലനും സംഘത്തിനോടും പറഞ്ഞുറപ്പിച്ചു. 15 വർഷത്തിന് ശേഷം നായകൻ കേരളത്തിൽ വന്നിറങ്ങുമ്പോൾ നായകന് ഒരു ഫ്ലാഷ് ബാക്ക് പ്രതീക്ഷിക്കും. അത് കൂടുതൽ ഉണ്ടായിരുന്നില്ലെങ്കിലും ഉള്ളത് പരമദരിദ്രവുമായി പോയി. വിവാദങ്ങൾ ഒഴിച്ച് ഒരു സാധാരണ ചിത്രത്തിനപ്പുറത്തേക്ക് ഒന്നുമല്ല മിസ്റ്റർ ഫ്രോഡ് എന്ന് പറയാം. റോബറി കഥ, തിരക്കഥയും ഡയലോഗുമെല്ലാം നേരത്തെ പരിചിതമായതു തന്നെ. എന്നാൽ മോഹൻലാൽ നിർമ്മിച്ച് അഭിനയിച്ചു ഫലിപ്പിച്ച ഹിസൈനസ് അബ്ദുള്ള എന്ന ചിത്രത്തിന്റെ ന്യൂ ജനറേഷൻ പതിപ്പായി മിസ്റ്റർ ഫ്രോഡിനെ വിശേഷിപ്പിക്കാം. ഒരു ആക്ഷൻ ത്രില്ലറിന്റെ സ്വഭാവമുള്ള ചിത്രത്തിൽ നായകൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും കൃത്യമായ വിശദീകരണങ്ങളൊന്നും തന്നെയില്ല. എല്ലാ ചിത്രങ്ങളിലേതും പോലെ കഥയിലെ വില്ലന്മാർക്ക് വെറും മണ്ടന്മാരായി നോക്കി നിൽക്കേണ്ടി വരുന്നു. ചിത്രത്തിൽ പ്രത്യേക സ്വഭാവക്കാരനായി എത്തുന്ന സായ്കുമാറിന്റെ പോലീസ് വേഷം, നായികയായി എത്തുന്ന മിയ ജോർജിന്റെ ചിത്രത്തിൽ ഒരു ഗാനരംഗവും പിന്നെ ഒരു സെന്റിമെന്റ് സീനുമുണ്ട്. കഥാപാത്രം അതിനപ്പുറത്തേക്കില്ല. ഉള്ള ഭാഗങ്ങൾ അവർ നന്നാക്കി. പ്രതീക്ഷകൾ ഏറെ വെച്ചു പുലർത്തി മിസ്റ്റർ ഫ്രോഡ് കാണാൻ പോകരുത്. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർക്ക്, മോഹൻലാലിനോട് ആരാധനയുള്ളവർക്ക് ചിത്രം ഇഷ്ടമാകും. ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ഒരു തവണ കാണുന്നതിൽ കുഴപ്പമില്ലാത്ത ചിത്രമാണെന്ന് പറയാം. സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു കഥാപാത്രം പറഞ്ഞതുപോലെ ഏത് വേഷത്തിൽ വന്നാലും ഉള്ളിലെ ഫ്രോഡ് വെളിയിലേക്ക് വരും എന്നതാണ് അവസ്ഥ. കഥയിൽ പുതുമയും വ്യത്യസ്തതയും എവിടെയെങ്കിലുമൊക്കെ സസ്പെൻസ് നിറഞ്ഞ ട്വിസ്റ്റുകളും ഉണ്ടായിരുന്നുവെങ്കിൽ സിനിമ സൂപ്പർ ഹിറ്റാകുമായിരുന്നു എന്നതിൽ സംശയമില്ല. ഓരോ പ്രധാന വാർത്തയും ഇന്ത്യ ക്ലിപ്സിലൂടെ അറിയാൻ ഞങ്ങളുടെ ഫേസ്ബുക്കിലും ട്വിറ്ററിലും അംഗമാകും.